പ്രൈസ് ദ ലോർഡ്. ഹല്ലേലൂയാ, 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 പ്രൈസ് ദ ലോർഡ്, പ്രൈസ് ദ ലോർഡ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, മൈ ഡിയർ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ്, ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്, ടുഡേ വി ആർ റിഫ്ലക്റ്റിംഗ് ഓൺ, ദൈവവചനം കേൾക്കുന്നത് വഴി ഉണ്ടാകുന്ന നന്മകളെ കുറിച്ചാണ്. The good that comes around when we listen to the word of God. Hallelujah. Hallelujah. ദൈവവചനം കേൾക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ? Do you believe that there is a benefit in listening to the word of God? Hallelujah. Hallelujah. മനുഷ്യരുടെ വചനമായിട്ടല്ല, യഥാർത്ഥ ദൈവത്തിന്റെ വചനമായിട്ടാണ് നിങ്ങൾ പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നത്. യു ആർ ലിസണിംഗ് ടുഡേ നോട്ട് ടു ദ വേർഡ് ഓഫ് മാൻ ബട്ട് റിയലി ദ വേർഡ് ഓഫ് ഗോഡ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്, അങ്ങനെ യഥാർത്ഥ ദൈവം നമ്മളോട് പറയുന്നത് പോലെ ദൈവവചനം സ്വീകരിച്ചാൽ എന്ത് നന്മയാണ് നമുക്ക് ഉണ്ടാകാൻ പോകുന്നത്. Today we are reflecting on what will happen, what good can happen to us when we listen to the word of God. Hallelujah. Hallelujah. വെളിപാടിന്റെ പുസ്തകത്തിൽ ഒന്നാം അധ്യായം മൂന്നാം തിരുലിഖിതം. The book of Revelations chapter 1 verse 3 says. ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് ദൈവവചനം അനുസരിച്ചാൽ മാത്രമേ അനുഗ്രഹം ഉണ്ടാവുകയുള്ളൂ എന്നാണ്. The beginning I thought only if you obey the word of God I can receive the blessings. എന്നാൽ വെളിപാടിന്റെ പുസ്തകം ഒന്നാം അധ്യായം മൂന്നാം വാക്യം പഠിപ്പിക്കുകയാണ്, കേൾക്കുന്നവർക്ക് അനുഗ്രഹം, കാണുന്നവർക്ക് അനുഗ്രഹം, ഉറക്കെ പറയുന്നവർക്ക് അനുഗ്രഹം, അനുസരിക്കുന്നവർക്ക് അനുഗ്രഹം, എല്ലാവർക്കും അനുഗ്രഹം. The Revelations, the book of Revelations chapter 1:3 says if you read the word of God you will be blessed, if you hear the word of God you will be blessed, if you obey the word of God you will be blessed. Can you read the word loudly? Can you read it? Blessed is the one who reads aloud the blessed are those who listen to his prophetic message and hears what is written. Blessed is the one who reads aloud. Once more, aloud. Blessed is the one who reads aloud. Hallelujah. And blessed are those who listen to his prophetic message and heed what is written in it, for the appointed time is near. ഉറക്കെ വായിക്കുന്നവർക്ക് അനുഗ്രഹം, കേൾക്കുന്നവർക്ക് അനുഗ്രഹം, അനുസരിക്കുന്നവർക്ക് അനുഗ്രഹം. Those who read it loud, those who hear, and those who heed it will be blessed. Hallelujah. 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 Do you believe that? Do you believe? Really? Yes. Praise the Lord. Praise the Lord. In my ende aadya kaalagattangalil, the beginning when I began my ministry, oru anubhavam enikku undayi. I had an experience. Ende aadyathe vicharam engane aayirunnu? I was thinking in this way. അവരവർക്ക് പാടുള്ളത് പോലെ അനുസരിക്കുക. If I can obey. ആദ്യം ജീവൻ നിലനിർത്തുന്നതാണ് ആദ്യത്തെ, അതിനുശേഷം ബാക്കി കാര്യം. Earning a livelihood is the most important thing. The rest is after that. അതുകൊണ്ട് ജനങ്ങളെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നിർബന്ധിച്ചിരുന്നില്ല. So I was not really enforcing people to read the word of God in the beginning. നിങ്ങൾ ജോലിക്ക് പോകുന്നവർ ജോലിക്ക് പോക്കോ, പണിയാൻ പോകുന്നവർ പണിയാൻ പോക്കോ, ഒഴിവുള്ളവർ വന്നാൽ മതി. I used to tell them, those who want to go for job go, if you really want to work work, only those who are free come to listen to the word of God. അതായിരുന്നു എൻ്റെ ചിന്ത. That was my thinking. എന്നാൽ ഒരു ദിവസം ഒരു വ്യക്തിയെ ഞാൻ കണ്ടുമുട്ടി. One day I met a person. അട്ടപ്പാടിയിലെ ധ്യാനത്തിന്റെ ആദ്യ കാലഘട്ടമാണ്. The beginning of the ministry of the retreat center in Attapadi. ധ്യാനം തുടങ്ങി 3-4 ദിവസം കഴിഞ്ഞിട്ടും ഈ വ്യക്തിക്ക് അനുഭവം വരുന്നില്ല. After 3-4 days of the retreat this person had no God experience at all. 5 ദിവസം നീണ്ടു നിൽക്കുന്ന താമസിച്ചുള്ള ധ്യാനത്തിൽ പങ്കെടുക്കുന്ന വ്യക്തിയാണ്. It is a 5-day residential retreat. പക്ഷേ 4-ാം ദിവസമായിട്ട് വ്യക്തിക്ക് അനുഭവമില്ല. It was the fourth day here, nothing was happening to the person. ഞാൻ ആ വ്യക്തിയെ വിളിപ്പിച്ചു. I called her. ഞാൻ ചോദിച്ചു എന്താ ഇങ്ങനെ നടക്കണേ എന്ന് ചോദിച്ചു. Why are you restless? എന്തുകൊണ്ട് വചനം ശ്രദ്ധിക്കുന്നില്ല? Why are you not listening to the word of God? എന്തുകൊണ്ട് ഹാളിൽ അടങ്ങിയിരിക്കുന്നില്ല? Why are you not sitting properly in the retreat hall? എപ്പോഴും ഇങ്ങനെ കറങ്ങി കറങ്ങി നടക്കണ എന്തുകൊണ്ട്? Why do you move around so recklessly always? ധ്യാനിക്കാൻ വന്നതല്ലേ? Have you not come to make your retreat? ഉടനെ ആ ചേച്ചി എന്റെ നേരെ നോക്കി. She looked at me. അദ്ദേഹം പറഞ്ഞു ധ്യാനിക്കാൻ പറ്റിയിട്ട് വേണ്ട ധ്യാനിക്കാൻ. She said, if I am able to make my retreat properly I will make it. I am not able to make my retreat properly. എന്റെ ബുദ്ധിമുട്ട് എന്താണ് അച്ഛൻ അറിയില്ല. You do not know my difficulty. ആ ചേച്ചി എന്നോട് കയർക്കുക. She was angry with me.
ഞാൻ ചോദിച്ചു എന്ത് ബുദ്ധിമുട്ടുള്ളതെന്ന് ചോദിച്ചു. I asked her, what is your difficulty? അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, രണ്ട് വർഷമായി ബ്ലീഡിംഗ് ആണ്, അത് എനിക്ക് കഠിനമായ വേദന ഉള്ളത് കൊണ്ട് എനിക്ക് ഒരു സ്ഥലത്ത് ഇരിക്കാൻ പറ്റില്ല. She told me that she was suffering from bleeding for 2 years and she had severe pain and therefore she couldn't sit anywhere comfortably. സമീപത്തുള്ള എല്ലാ ഹോസ്പിറ്റലിലും പോയി ട്രീറ്റ്മെന്റ് എടുത്തു. She had taken treatment from all the hospitals nearby. അടുത്തുള്ള പട്ടണത്തിൽ പോയി വലിയ ഹോസ്പിറ്റലിലെ ഡോക്ടർമാരെ കാണിച്ചു. She went to a town and then consulted top doctors. മെഡിക്കൽ കോളേജിൽ പോയി ട്രീറ്റ്മെന്റ് എടുത്തു. She went to a medical college and consulted the main doctors over there. ആർക്കും സുഖപ്പെടുത്താൻ പറ്റിയിട്ടില്ല. Nobody could cure her. അതുകൊണ്ട് ആ ചേച്ചി പറഞ്ഞു, മനുഷ്യനിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. Then she said, since my sickness is not healed, I have lost faith in man. വീണ്ടും ആ ചേച്ചി പറഞ്ഞു. She said again. ഞാൻ ഒരുപാട് സ്ഥലത്ത് പോയി പ്രാർത്ഥിച്ചു. I have made prayed several times at several places. അനേക തീർത്ഥാടനങ്ങൾ നടത്തി. I have made several pilgrimages. ഒറ്റയ്ക്കിരുന്ന് കുറേ പ്രാർത്ഥിച്ചു. I have sat alone and prayed in personal prayer. എത്ര പ്രാർത്ഥിച്ചിട്ടും ഈ രോഗം മാറുന്നില്ല. I prayed so much but my sickness didn't go away. എനിക്ക് ദൈവത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. And therefore I lost my faith in God as well. അതുകൊണ്ട് എനിക്കിപ്പോ മനുഷ്യരിലെ ദൈവത്തിൽ വിശ്വാസമില്ല. Therefore I do not believe in man and God. അച്ചന്മാരിലെ വിശ്വാസമില്ല. I don't believe in priests anymore. കാരണം പല അച്ചന്മാരും പ്രാർത്ഥിക്കാൻ എന്ന് പറഞ്ഞു മാറിയിട്ടില്ല. Therefore several priests promised me their prayers but I am the same. രണ്ട് വർഷമായി ഞാൻ ഈ വേദന അനുഭവിക്കുകയാണ്. 2 years I am suffering this terrible pain. എനിക്ക് ബാക്ക് പെയിൻ ഉണ്ട്. I have a backache. എനിക്ക് ഇരിക്കാൻ പറ്റില്ല. I cannot sit down. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നടക്കുന്നത്. And that's why I am moving around recklessly. ഞാൻ ചിന്തിച്ച് എന്ത് പറയും ഈ ചേച്ചിയോട്. Oh Lord, I thought, what shall I say to this lady? പല സ്ത്രീകളെ ഞാൻ കണ്ടിട്ടുണ്ട്. Never several women have come to me for prayer. പക്ഷേ ഗുസ്തി കൂടുന്ന ചേച്ചിനെ ആദ്യം കണ്ടിട്ടില്ല. But I have seen the first time the lady who fights back. Hallelujah. Praise the Lord. നിങ്ങളൊക്കെ എത്ര നല്ല ആളുകൾ. You are also good people. Hallelujah. Hallelujah. ആ ചേച്ചി എന്നോട് ഫൈറ്റ് ചെയ്യാണ്. She was trying to pick up a quarrel with me. ഞാൻ ദൈവത്തോട് ചോദിച്ചു, ദൈവമേ ഞാൻ എന്ത് പറയും ഈ ചേച്ചിയോട്. I asked the Lord, what shall I tell her? അപ്പോൾ ദൈവം പറഞ്ഞു, സുഖപ്പെടാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കാൻ പറഞ്ഞു. Then the Lord told me to ask her whether she is willing to be cured. ആ ചേച്ചി പറഞ്ഞു, എനിക്ക് സുഖപ്പെടണം, അതിനു വേണ്ടി ഞാൻ വന്നിരിക്കുന്നത്. She said, yes, I have come here to be healed. അപ്പോൾ ദൈവം വെളിപ്പെടുത്തി സുഭാഷിതങ്ങളുടെ പുസ്തകം 4:21 തൊട്ട് 23 വരെ വാക്യങ്ങൾ വായിക്കാൻ പറഞ്ഞു. Then the Lord told me to tell her to read the book of Proverbs chapter 4 verse 21 to 23. വായിച്ചേ. Do not let them escape from your sight. Keep them in your heart. For they are life to those who find them. And medicine to all their flesh. Hallelujah. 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 It is medicinal to all your health. It is medicinal to all your health. Hallelujah. Hallelujah. Praise the Lord. Praise the Lord. Deiva vajanam aushadamana. The word of God is a medicine. ഈ ഔഷധം നമ്മുടെ ശരീരത്തിലെ എല്ലാ രോഗങ്ങൾക്കും ഇഫക്റ്റീവ് ആണ്. It is very effective for every sickness in your body. ഞാൻ ആ ചേച്ചിയോട് ചോദിച്ചു. I asked her. 4 ദിവസമായി ധ്യാനത്തിന് ഇരിക്കുന്നു. It's 4 days you are attending the retreat. എന്തെങ്കിലും ഒരു വചനം ഉള്ളിൽ കേറിയിട്ടുണ്ടോ? Have you by hearted any word of God or accepted any word of God? അവള ചേച്ചി പറഞ്ഞു. She said. ഞാൻ കുറേ വചനം കേട്ടു. I heard several words. പക്ഷേ ഒന്നും കാണാതെ പഠിച്ചിട്ടില്ല. But nothing I have by heart. None I have by heart. ഞാൻ ചോദിച്ചു, ചേച്ചിക്ക് വയസ്സ് 40 കഴിഞ്ഞു. I asked her, what's your age? Probably after 40, beyond 40. ഇത്രയും കാലം ഈ ഭൂമിക്ക് മുകളിൽ ജീവിച്ചിരുന്നിട്ട് എത്ര വചനം കാണാതെ പഠിച്ചിട്ടുണ്ട്? You lived on this earth for more than 40 years. How many word of God have you by hearted so far? ചേച്ചി പറഞ്ഞു, she said, ഒരെണ്ണം എന്റെ മനസ്സിൽ ഓർമ്മയില്ല. Not even one I remember. നിങ്ങൾ എത്ര വചനം പഠിച്ചിട്ടുണ്ട്? How many do you remember? How many have you learned? How many word of God have you learned in your life so far? Reflect ചെയ്തു നോക്കിക്കേ. Reflect and see. ഉത്തരം പറയണ്ട. Don't tell me the answer. Assess yourself. Hallelujah. Hallelujah. ആ ചേച്ചി പറഞ്ഞു. She said, എനിക്ക് ഒറ്റ വചനം ഓർമ്മയില്ല. I don't remember anything. സിനിമ പേരുകൾ വേണമെങ്കിൽ പറയാം. I can tell you the names of the movies. പല നടന്മാരുടെയും നടിമാരുടെയും പേരുകൾ അറിയാം. I can tell you who are the stars. പക്ഷേ ദൈവവചനം അറിയാൻ പാടില്ല. But I do not know the word of God.
ഞാൻ ആ ചേച്ചിയോട് പറഞ്ഞു, ഐ ടോൾഡ് ഹർ, ദൈവം നമ്മളോട് കൽപ്പിച്ചിരിക്കുന്നത് ദി ലോർഡ് ഹാസ് കമാൻഡഡ് us വചനം വായിക്കണം എന്ന് മാത്രമല്ല, ടു നോട്ട് ഓൺലി ടു റീഡ് ദി വേർഡ് ഓഫ് ഗോഡ്, വചനം കാണാതെ പഠിക്കണം. The word of God has to be by-hearted. അങ്ങനെ ആ പഠിക്കുന്ന വചനം നീ എപ്പോഴും റിഫ്ലക്ട് ചെയ്തുകൊണ്ടിരിക്കണം. And the word of God that you by-hearted has to be reflected in your mind always. അത് നിന്റെ ദൃഷ്ടിപഥത്തിൽ നിന്ന് മാഞ്ഞു പോകാതിരിക്കട്ടെ. You should not allow the word of God to escape your sight at any time. നീ അത് ഹൃദയത്തിൽ സ്വീകരിക്കണം. You should accept the word of God in your heart. രാവും പകലും അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കണം. Internalize the word of God, meditate on it day and night. എങ്കിൽ അത് നിന്റെ ശരീരത്തിന് ഔഷധമായി മാറും. If you meditate on the word of God day and night, you will experience the word of God as a medicine for your health and body. ഞാൻ അത് വിശ്വസിച്ചു. I believed it. ആ ചേച്ചിയോട് വിശ്വസിക്കാൻ പറഞ്ഞു. I told her to believe this word of God. അതിനെ ഹാളിലേക്ക് വിട്ടു. And then I sent her back to the retreat hall. ആ ചേച്ചി രാത്രിക്ക് വന്നു പറഞ്ഞു, ഒരു വചനം എന്റെ മനസ്സിൽ പതിഞ്ഞിട്ടുണ്ട്. She came back the last that night and told me that one word touched her. അപ്പോസ്തല പ്രവർത്തനം 16:31. Acts of the Apostles chapter 16:31. കർത്താവേ യേശുവിൽ വിശ്വസിക്കുക. Believe in the Lord Jesus Christ. നീ നിന്റെ കുടുംബം രക്ഷ പ്രാപിക്കും. You and your household will be saved. ഇത് ആ വ്യക്തി കാണാതെ പഠിച്ചു. She by heart this word of God. Hallelujah. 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 പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വെറുതെ ഇരുന്നതുകൊണ്ട് വചനം പഠിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. My dear brothers and sisters, don't think if you sit simply you will be able to learn the word of God. വചനം പഠിക്കണം എന്ന് ആഗ്രഹത്തോടെ ഇരുന്നാൽ വചനം പതിയും. If you sit with an earnestness to learn the word of God will come down upon you. Hallelujah. Hallelujah. ഞാൻ ചേച്ചിയോട് പറഞ്ഞു, I told her, ഈ വചനം ഒരെണ്ണം മതി, അത് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. Now good that you know one, repeat the word of God and pray it repeatedly. Hallelujah. Hallelujah. അതിനു ശേഷം വന്ന ആരാധനയിൽ ആ ചേച്ചി ഈ വചനം തന്നെ പറഞ്ഞുകൊണ്ട് യേശുവിനെ നോക്കിക്കൊണ്ടിരുന്നു. After that there was the adoration, and while the adoration was going on, she repeated this word of God looking at Jesus several times. Hallelujah. Hallelujah. ഈ റിപ്പീറ്റഡ് ആയിട്ട് വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ ചേച്ചിയുടെ മനസ്സ് അനുതാപം കൊണ്ട് നിറഞ്ഞു. When she repeated the word of God, he was remorseful. ആരാധനയുടെ സമയത്ത് യേശു ആ വ്യക്തിയുടെ അടുത്തേക്ക് വന്നു. When during the adoration Jesus came to her. ആ വ്യക്തി വാവിട്ട് കരഞ്ഞു. She cried out aloud. ആരാധന കഴിഞ്ഞപ്പോൾ ആ ചേച്ചി 2 വർഷമായി ആർക്കും സുഖപ്പെടുത്താൻ പറ്റാതിരുന്ന ബ്ലീഡിംഗ് രോഗം പരിപൂർണമായി സൗഖ്യം പ്രാപിച്ചതായി അറിഞ്ഞു. At the end of the adoration Jesus healed her completely of that sickness. Hallelujah. She was suffering for 2 years. Hallelujah. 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 Praise the Lord. Praise the Lord. ആ ചേച്ചി ഓടി വന്ന് എന്നോട് പറഞ്ഞു, She came running and told me, അച്ഛാ, ദൈവവചന ഇത്രയും ശക്തിയുണ്ടെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. Father, I did not know that the word of God was so powerful. ദൈവവചനം ഇത്രമാത്രം അത്ഭുതം ചെയ്യുന്ന അറിയില്ലായിരുന്നു. I didn't know that the word of God does so much of miracles. ആദ്യമായിട്ടാണ് ഇത് എനിക്ക് മനസ്സിലാകുന്നത്. This is the first time I understand the power of the word of God. എന്റെ ഹസ്ബൻഡ് നാട്ടിലില്ല. My husband is not at home. എന്റെ ഹസ്ബൻഡ് വിദേശത്ത് ജോലിക്ക് പോയിരിക്കുകയാണ്. He is working abroad. ഞാനും കുട്ടിയും മാത്രമേ വീട്ടിലുള്ളൂ. I am alone with my child at home. എന്റെ ഹസ്ബൻഡ് ഒരു ലെറ്റർ അയച്ചാൽ, If my husband sends me a letter, 1000 തവണ ഞാൻ അത് വായിക്കും. I will read it 100 times, so 1000 times. എന്നാൽ ഒരു ബൈബിൾ അവിടെ ഇരിപ്പുണ്ട്. I have a Bible at home. വർഷങ്ങളായിട്ട് ഇരിക്കുന്ന ബൈബിളാ. It has been there for years. അത് പൊടി പിടിച്ചിരിക്കുകയാണ്. It's dusted. ഒരിക്കൽ പോലും ഞാൻ അത് എടുക്കാറില്ല. I have never touched it with my hand. എന്റെ പാപം എനിക്ക് മനസ്സിലായി. Now I have understood my sins. ആ ചേച്ചി അനുതാപത്തോടെ കരഞ്ഞു. She cried out repentantly. Hallelujah. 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 ആ ചേച്ചി വീട്ടിലേക്ക് തിരിച്ചു വന്നു. She went back home. അപ്പോൾ ആ ചേച്ചി എന്നെ അറിയിച്ചിരിക്കുകയാണ്. Then she informed me. ആ ചേച്ചിക്ക് ഉണ്ടായിരുന്ന മകൻ ഒരു റിബല്യസ് നേച്ചർ ഉള്ള മകനായിരുന്നു. She had a rebellious nature within herself. എത്ര നോക്കിയാലും പഠിക്കാൻ പറഞ്ഞ പഠിക്കുകയല്ല. What if, however, say she won't learn. സ്കൂളിൽ പോയി എന്ന് കംപ്ലൈന്റ് ഉണ്ടാക്കിക്കൊണ്ട് തിരിച്ചു വരും. If she goes to school, she'll come back with complaints. അങ്ങനത്തെ ഒരു കുട്ടിയായിരുന്നു ആ ചേച്ചിയുടെ മകൻ. The child was such of a character. എന്നാൽ ഈ ചേച്ചി വചനം സ്വീകരിച്ച് അനുതപിച്ച് ഹൃദയം ദൈവത്തിന് സമർപ്പിച്ച് തിരിച്ചു ചെന്നപ്പോൾ, When this lady repented and gave her heart to the Lord,
ആ മകൻ ആരും പറയാതെ ഒറ്റയ്ക്കിരുന്ന് സ്വന്തം പാഠപുസ്തകങ്ങൾ പഠിക്കുന്ന കാഴ്ചയാണ് ചേച്ചി കണ്ടത്. When she went back home, she saw her child sitting down quietly and read his lessons. ആരും പറയാതെ ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയം അമ്മ പ്രാർത്ഥന മുറിയിലേക്ക് വരാൻ തുടങ്ങി കുട്ടി. Without anyone forcing him, he started coming to the prayer room for prayer daily. അങ്ങനെയാണ് ആ ചേച്ചി വീണ്ടും എനിക്ക് മറുപടി അയക്കുന്നത്. Then she sent a reply again. അതാണ് യെശയ്യാ 54:13. That's what Isaiah chapter 54 verse 13 says. ആ ചേച്ചിയാണ് യെശയ്യാ 54:13 എന്നെ പഠിപ്പിച്ചത്. She is the one who taught me the word of God, Isaiah 54 verse 13. നിങ്ങൾക്ക് ആ വചനം ഒന്ന് വായിക്കാൻ പറ്റുമോ? യെശയ്യാ 54:13. Can you read Isaiah 54:13? All your children shall be taught by the Lord. Great shall be the peace of your children. ആ കുട്ടി ക്ലാസ്സിൽ ടോപ്പ് ആയി മാറി. He became the top child in the class. ദുർസ്വഭാവം mischievous ആയിട്ടുള്ള പ്രകൃതി എല്ലാം മാറിപ്പോയി. The mischievous behavior departed from him. ഒരാള് വചനം സ്വീകരിച്ച് ദൈവത്തിന് മുമ്പിൽ വചനത്തിന് വേണ്ടി ഹൃദയം തുറന്നപ്പോൾ കുടുംബത്തിലെ ബാക്കിയുള്ള ഒരു സ്വഭാവം പോലും മാറിപ്പോയി. When one member of the family opened the heart and received the word of God, all the other members of the family are blessed. Hallelujah. Hallelujah. ദൈവ വചനം നിന്റെ മുഴുവൻ ശരീരത്തിനും ഔഷധമാണ്. Word of God is a remedy and a medicine for every problem in your body and mind. ദൈവ വചനം നിന്റെ കുടുംബത്തിലെ സർവ്വ പ്രശ്നത്തിനും മെഡിസിൻ ആണ്. Word of God is a remedy for every problem in your family. ഇടുക്കി വെള്ളയാംകുടിയിൽ കൺവെൻഷൻ നടത്തുമ്പോൾ, when there was a convention in Idukki, one of the places in Kerala, അവിടെ ഒരു അമ്മ ഒരു കുട്ടിയുമായിട്ട് വന്നു. One lady came with a child. ആ ലേഡിയുടെ ശരീരം മുഴുവൻ, ലേഡിയുടെ അല്ല, ആ ലേഡിയുടെ കുട്ടിയുടെ ശരീരം മുഴുവനും വ്രണം വന്ന് പൊതിഞ്ഞിരിക്കുകയായിരുന്നു. The child had wounds all over the body. ശരീരം മുഴുവൻ വ്രണങ്ങളും ചൊറിയും വന്ന് ചൊറി കൊണ്ട് അങ്ങോട്ട് നിറഞ്ഞിരിക്കുകയായിരുന്നു. Kind of a psoriasis the child had all over the body. അത് ചെവിയിലേക്ക് വന്ന് പഴുത്ത് പഴുത്ത് ചെവി മുറിഞ്ഞു മുറിഞ്ഞ് അറ്റ് തീർന്നു. It used to come to the ear, one of the ear of the child was infected badly, then it was ulcerous and it got decayed and it's almost fallen away. അങ്ങനെ ഇരിക്കുമ്പോൾ ആ കുട്ടിയുമായിട്ട് അമ്മ ഇതുപോലെ വചനം കേൾക്കാൻ വന്നു. The mother came with the child who had a very bad infection and decayed ear. ആ കുട്ടി വചനം കേട്ടോ എന്നറിയില്ല, ആ അമ്മ ശരിക്കും വചനം കേട്ടു. The mother heard the word of God. ആ എങ്ങനെ വചനം ആ കുടുംബത്തിൽ പ്രവർത്തിച്ചു നമുക്ക് ശ്രദ്ധിക്കാം. Now let us listen, what miracle did the word of God work in that family? എൻ്റെ പേര് ഷാന്തി എന്നാണ്. ഷാന്തി അമ്മ. എൻ്റെ മോൾ ജീനയ്ക്ക് ദേഹം മുഴുവൻ വ്രണമായിരുന്നു. ആ കുട്ടിയാണ് താഴെ നിൽക്കുന്നത്. ആ കുട്ടീനെ കാണിച്ച് ആ കുട്ടീനെ അവഗണിക്കണ്ട. അവളുടെ ചെവി എല്ലാം അറ്റ് വ്രണം വന്ന് അറ്റ് തീർന്നായിരുന്നു. അറ്റ് തീർന്നതായിരുന്നു. വ്രണം വന്ന് പഴുത്ത് പഴുത്ത് ചെവി. എന്നിട്ട് കട്ടപ്പനയിൽ അവശനീ വെച്ച 13 കുട്ടികൾക്ക് ഈ ദേഹത്തുള്ള വ്രണങ്ങൾ മാറുന്നു എന്ന് അച്ഛൻ വിളിച്ചു പറഞ്ഞ നിമിഷം തന്നെ കൊച്ചിന്റെ ദേഹത്ത് പൂർണ്ണമായിട്ടും മാറി, കരിഞ്ഞുപോയി. Clap your hand. Hallelujah. Hallelujah. ഇംഗ്ലീഷിൽ ഒന്ന് സമ്മറി കൊടുക്കാം. The child was infected with systemic blisters all over her body. And then especially the ear was infected very severely and it got decayed and resulted in the complete loss of the outer ear. And then the lady came with the child to the convention and then prayed to the Lord. And then during the convention, the Lord instantaneously on the spot healed the child and gave back to the child a new ear. Hallelujah. Hallelujah. പല്ല് പോയാൽ മുളയ്ക്കും നിങ്ങൾ കേട്ടിട്ടുണ്ട്. You have heard, if our tooth is gone, another one will come back. നഖം പോയാൽ ചിലപ്പോൾ തിരിച്ചു കിട്ടാം. If the nail goes out, you may get another one.
ചെവി പോയാ വീണ്ടും മുളയ്ക്കോ? Have you ever heard that if you lose your ear, another one comes by? Hallelujah. Hallelujah. ദൈവം വചനം ഒരു പുതിയ ചെവി കൊടുത്തു. The word of God gave her a new ear. Praise the Lord. Praise the Lord. Hallelujah. Hallelujah. It is medicinal to all your health. Hallelujah. Hallelujah. Joshua chapter 1 verse 7 and 8. ന്യായ പ്രമാണ ഗ്രന്ഥം എപ്പോഴും നിന്റെ അധരത്തിൽ ഉണ്ടായിരിക്കണം. This book of the law shall not depart out of your mouth. അടുത്തത്, you shall meditate on it day and night. You shall meditate on it day and night so that you may be careful to act in accordance with all that is written in it. For then you shall make your way prosperous and then you shall be successful. ദൈവവചനം കേൾക്കുമ്പോൾ അഭിവൃദ്ധി ഉണ്ടാവും. When you hear the word of God, you will become prosperous. നിന്റെ എല്ലാ ഉദ്യമങ്ങളിലും നീ വിജയിക്കും. You will be successful in every effort and endeavors. അച്ഛൻ ബാംഗ്ലൂർ കൺവെൻഷൻ നടത്തുമ്പോൾ ഒരു ചേട്ടൻ കന്യാകുമാരിയിൽ നിന്ന് അവിടെ വന്നു. When I was preaching a retreat in Bangalore, a man came from Kanyakumari. അദ്ദേഹം സൗദിയിൽ ജോലി ചെയ്യുന്ന വ്യക്തിയാണ്. He was working in Saudi Arabia. അദ്ദേഹം പറയുകയാണ്, അദ്ദേഹം ജോലിക്ക് കയറി അന്ന് തൊട്ട് 10 വർഷമായിട്ട് പ്രൊമോഷൻ ഇല്ല. He the moment he got a job and almost for now is almost 10 years he didn't have any promotion. എത്ര പറഞ്ഞിട്ട് ഈ പുട്ടിക്ക് പ്രൊമോഷൻ കിട്ടുന്നില്ല. He tried several times and he was not promoted. വളരെ വേദനിച്ച് വിഷമിച്ചിരിക്കുകയാണ്. He was in pain. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു സ്നേഹിതൻ അഭിഷേകാഗ്നിയെ കുറിച്ച് പറഞ്ഞു കേൾപ്പിച്ചു. When one of his friends told him about Abhishekagni. ഉടനെ അദ്ദേഹം റിഗിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. റിഗിൽ, റിഗ് എന്ന് പറഞ്ഞാൽ എണ്ണക്കിണർ അല്ലേ, എണ്ണക്കിണർ, സൗദി അറേബ്യ എണ്ണക്കിണർ. ഓക്കേ, ഹി വാസ് വർക്കിംഗ് ഇൻ ദി റിഗ് ഇൻ സൗദി അറേബ്യ. അദ്ദേഹത്തിന് രാത്രി 12 മണി വരെയാണ് ഡ്യൂട്ടി. ഹി ഹാസ് ദി ജോബ് ടിൽ 12 മിഡ്നൈറ്റ്. അദ്ദേഹം യൂട്യൂബിൽ കയറി അല്ലെങ്കിൽ നെറ്റ് വെബ്സൈറ്റിൽ ചെന്നിട്ട് അഭിഷേകാഗ്നി എപ്പിസോഡുകൾ ഡൗൺലോഡ് ചെയ്ത് വെച്ച്. Now for those of you who do not know what is അഭിഷേകാഗ്നി, രാത്രി 12 മണിക്ക് ശേഷം ജോലി കഴിഞ്ഞ് തിരിച്ചു വന്ന് ഈ അഭിഷേകാഗ്നി ഇരുന്ന് കാണാൻ തുടങ്ങി. This man watched an episode of അഭിഷേകാഗ്നി preached by Father Xavier Khan Vattayil. It's an online ministry that is available and this person downloaded the different episodes and he came back after 12 after his work and then started listening and to the telecast of Abhishekagni online. പിറ്റേ ദിവസം 12 മണിക്ക് മുമ്പ് ആ വ്യക്തിക്ക് ഇത്രയും കാലം മുടങ്ങി കിടന്നിരുന്ന എല്ലാ പ്രൊമോഷനും ഒറ്റയടിക്ക് അങ്ങോട്ട് കൊടുത്തു. On the following day before 12 o'clock he was promoted in his career. Hallelujah. Hallelujah. അദ്ദേഹം പറയുന്നത് നമുക്ക് ശ്രദ്ധിക്കാം. Let us listen to him. എന്റെ പേര് ക്രിസ്റ്റഫർ. ഞാൻ കന്യാകുമാരി സ്വദേശിയാണ്. എന്റെ ജീവിതത്തിൽ എനിക്ക് സംഭവിച്ച വലിയ രണ്ട് അത്ഭുതങ്ങളെ കുറിച്ചാണ് ഞാൻ ഇവിടെ സാക്ഷ്യം പറയാൻ വന്നിരിക്കുന്നത്. 2003 ഞാൻ സൗദിയിൽ ജോലിക്ക് വേണ്ടി പോയതാ. 2011 വരെ ഞാൻ പ്രൊമോഷന് ശ്രമിച്ചിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു, പക്ഷെ കിട്ടിയില്ലായിരുന്നു. 2011 എൻ്റെ കൂടെ ഉള്ള എൻ്റെ സുഹൃത്ത് പറഞ്ഞു, അഭിഷേക് എന്ന പ്രോഗ്രാം ഉണ്ട്. അഭിഷേകാഗ്നി എന്നൊരു പ്രോഗ്രാം ടി വി കൂടെ വരുന്നുണ്ട് അല്ലേ? ഞാൻ നെറ്റിലുണ്ട്. ഇനി ഡൗൺലോഡ് ചെയ്ത് ദിവസം കാണണം, ദൈവം നിന്റെ ജീവിതത്തിൽ ഇടപെടുന്നു പറഞ്ഞു. ആ സ്നേഹിതൻ നല്ല വിശ്വാസത്തിന് കൃപ കിട്ടിയപ്പോ സ്നേഹിതൻ സുവിശേഷ വേല ചെയ്ത് 10 പേരെ പുതിയത് അറിയിക്കാൻ ശ്രമിച്ചു. അങ്ങനെ സൗദിയിൽ വെച്ചിട്ട് ഈ ഫ്രണ്ടിനോട് പറഞ്ഞു. ഞാൻ ഫ്രണ്ടിന് ശരിക്കും മലയാളം മനസ്സിലാവില്ലെങ്കിലും അദ്ദേഹം മറ്റേ സ്നേഹിതൻ വളരെ തീഷ്ണമതിയായതുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് അതെ, അപ്പോ ഞാൻ ഒരു ദിവസം രാത്രി, എനിക്ക് ഉച്ചയ്ക്ക് 12 തൊട്ട് രാത്രി 12 മണി വരെയാണ് ജോലി, 12 മണിക്കൂർ റിഗിലാണ് ജോലി. അപ്പോൾ രാത്രി 12 മണി ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് റൂമിൽ ഡൗൺലോഡ് ചെയ്ത് വെച്ച ആ അഭിഷേകനെ ഞാൻ കണ്ടുകൊണ്ടിരുന്ന സമയത്ത്, അഡ്രേഷൻ സമയത്ത് ഞാൻ, ദൈവമേ എനിക്ക് ഒരു പ്രൊമോഷൻ കിട്ടണേ എന്ന് പറഞ്ഞിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. ആ ഈ 2011 വരെ പ്രൊമോഷന് വേണ്ടി ശ്രമിച്ച് ഒന്നും നടന്നില്ല. കർത്താവെ അങ്ങ് ഇടപെട്ട് ഒരു പ്രൊമോഷൻ റെഡിയാക്കാൻ പറഞ്ഞു. എന്നിട്ട് റിഗിലെ ജോലി ചെയ്യുന്നവർക്കറിയാം എങ്ങനെയാ, അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാണ് പ്രൊമോഷൻ കിട്ടുന്നത്. ഇപ്പോൾ ആദ്യം ഞാൻ മറൈൻ ഡിപ്പാർട്ട്മെൻറ്റിലാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം എനിക്ക് ഡ്രില്ലിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് പ്രൊമോഷൻ കിട്ടിയത്. 3 പ്രൊമോഷൻ ഒന്നിച്ച് പിറ്റേ ദിവസം രാവിലെ സേഫ്റ്റി മീറ്റിംഗില് 3 പ്രൊമോഷൻ ഒന്നിച്ചാണ് എനിക്ക് കിട്ടിയത്. എങ്ങനെയാണെന്ന് വെച്ചാൽ റെസ്റ്റ് ബോർഡ്, ചീഫ് റെസ്റ്റ് ബോർഡ്, അതിനുശേഷമാണ് അസിസ്റ്റന്റ് ക്രെയിൻ ഓപ്പറേറ്റർ. പക്ഷേ ദൈവം എനിക്ക് തന്നത് അസിസ്റ്റന്റ് ക്രെയിൻ ഓപ്പറേറ്റർ. ഒറ്റയടിക്ക് ആ ഓ എം എന്നെ വിളിച്ച് പറഞ്ഞു, അതായത് എന്റെ റിഗ് മാനേജർ. 3 പ്രൊമോഷൻ ഒറ്റയടിക്ക് പിറ്റേ ദിവസം
പിറ്റേ ദിവസം രാവിലെ 11:30 സേഫ്റ്റി മീറ്റിംഗിൽ, സേഫ്റ്റി മീറ്റിംഗിൽ ഞാൻ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നീ സേഫ്റ്റി മീറ്റിംഗ് കളിച്ച് പോകണ്ട, നീ ഇവിടെ ഇരിക്കുക, നിന്നോട് സംസാരിക്കാൻ ഉടൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ ബാസും റിഗ് മാനേജറും പറഞ്ഞ് മൂന്ന് പ്രൊമോഷൻ പറഞ്ഞു. ശരിക്കും സ്റ്റേജ് ബൈ സ്റ്റേജ് ആയിട്ട് പല വർഷങ്ങളായി നടക്കുന്ന എല്ലാം കൂടെ കൂടി ഉറക്കടിക്ക് പിറ്റേ ദിവസം മാനന്ദരിക്കും അങ്ങോട്ട് കൊടുത്തു. എന്താ ഇത്? തലേ ദിവസം ഡൗൺലോഡ് ചെയ്ത് അഭിഷേകത്തിന് കണ്ട് യേശുവേ എന്ന് പറഞ്ഞങ്ങോട്ട് പ്രാർത്ഥിച്ച് പിറ്റേ ദിവസം സന്തോഷത്തിന്റെ വരവായി. സമ്മറി: ദിസ് ജെന്റിൽമാൻ വാസ് വോക്കിംഗ് ഇൻ ദ റിഗ് ഇൻ അവർ സൗദി അറേബ്യ ഫ്രം 2001 to 2011. നൗ ഫോർ ദി ലാസ്റ്റ് 10 years he has been trying for promotion and he never got it. And one of his friends who used to listen to Abhishekagni television broadcast told him to download the clippings of the word of God preached by Father Xavier Khan and then listen to it. He came back after his work at 12 midnight and then he downloaded the episodes and they started watching it. While watching the word of God online, he prayed to God for a promotion, and he says by God's grace on the following day before noon he was promoted thrice, which was supposed to be given in periods of time, but on the following day within a day he was given promotion 3 times. Hallelujah. Joshua 1st adhyayam 8th vakyam. Joshua chapter 1 verse 8: This book of the law shall not depart out of your mouth. You shall meditate on it day and night, so that you may be careful to act in accordance with all that is written. For then you shall make your way prosperous, and then you shall be successful. Hallelujah. Hallelujah. ഈ നിമിഷങ്ങളിൽ നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. Let us stand up. കർത്താവിനോട് പ്രാർത്ഥിക്കാം. Let us pray to the Lord. ദൈവമേ, Jesus God, വചനത്തോടൊരു ദാഹം എനിക്ക് നൽകണം. Give me a desire, a longing, thirst for the word of God. വചനം കേൾക്കാൻ, to listen to the word of God. വചനം സ്വീകരിക്കാൻ, to accept the word of God. വചനം ധ്യാനിക്കാൻ, to meditate on the word of God. അതിനുവേണ്ടി ക്ലേശം സഹിക്കാൻ, to make sacrifices for the word of God. എനിക്ക് ഒരു അനുഗ്രഹം തരണം. Give me the grace. രണ്ട് കരങ്ങൾ നന്നായിട്ട് ഉയർത്തിപ്പിടിക്കാം. Let's lift up our hands. ഉറക്കം നമുക്ക് നന്നായിട്ട് അതരം തുറക്കണം. ഉറക്കം സ്തുതിക്കാം. Let us praise God loudly. Open your heart and mind and praise the Lord, longing to have an anointing of the word of God. Hallelujah. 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 Pray honestly. Open honestly. That the word of God may take root in your life. Hallelujah. Word of God may